ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ നമോ ഹരേ ഭഗവതേ കൃഷ്ണ വാസുദേവായ. ഓം രാമ നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗരജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ ഹരേ മാതാജി. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരുവിൽ നിന്നുള്ള ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മള് പ്രണാമം ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലെ നമ്മൾ ഭഗവത്ഗീതയൊക്കെ നന്നായി പാരായണം ചെയ്തു അല്ലെ. അടുത്ത തവണ നമുക്ക് കൂടുതൽ അധ്യായങ്ങൾ പാരായണം ചെയ്യണം. ഇപ്പൊ 5 ശ്ലോകമാണെങ്കിൽ അടുത്ത തവണ 10 ശ്ലോകം വീതം എല്ലാരും ചൊല്ലുക. മാതാജി. ഞാൻ ചൊല്ലാനുണ്ടായിട്ടാ മാതാജി. അത് സാരില്ല, അടുത്ത തവണ ചൊല്ലണം കേട്ടോ. ഇന്നലെ കുംഭമേള എല്ലാവരും ചൊല്ലാന്. അങ്ങനെ ആദ്യം കുറച്ചൊക്കെ തെറ്റുകുറ്റൊക്കെ എല്ലാവർക്കും വരും. അതൊക്കെ കാര്യാക്കണ്ട, പിന്നെ പിന്നെ എല്ലാം ശരിയാവും. അപ്പൊ നമ്മള് ഏത് ശ്ലോകം വരെയാ എടുത്തത്? 5-ാമത്തെ അധ്യായം 15 വരെ. 15. അതിലാണ് പറഞ്ഞത് അല്ലെ, 3 കർത്താവുണ്ട് ഒരു കർമ്മം ചെയ്യാനല്ലേ. പരമാത്മാവ്, ജീവൻ, ഭൗതിക പ്രകൃതി. അങ്ങനെ 3 കർത്താവാണ് ഒരു കർമ്മത്തിന് ആധാരമായിട്ടുള്ളത് എന്നൊക്കെയാണ് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നത്. ഹരേ കൃഷ്ണ. നമുക്ക് പോകാം. അതിലേക്ക് നമ്മൾ കണ്ടതാണ്. ഹരേ കൃഷ്ണ. 16-ാമത്തെ ശ്ലോകം. ഞാൻ ആരാണ് എന്നുള്ള ആ സത്യത്തെ കുറിച്ചുള്ള മറവി ഉണ്ടല്ലോ, നമ്മുടെ ആ സ്വരൂപം ഭഗവത് അംശമാണ് നമ്മള് എന്നുള്ള നമ്മുടെ ആ സ്വരൂപം, അത് മറന്നിരിക്കുകയാണ് നമ്മളെ. അത് മാറ്റിയാല് ഈ കാഴ്ചപ്പാട് തന്നെ, നമ്മുടെ ഇപ്പോഴുള്ള ആ ആറ്റിറ്റ്യൂഡ് തന്നെ നമ്മുടെ മാറും. അപ്പൊ അങ്ങനെ സ്വരൂപഭാവം നമുക്ക് വീണ്ടെടുക്കാൻ സാധിക്കും എന്നാണ് 16-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നത്. ജ്ഞാനേന തു തദജ്ഞാനം യേഷാം നാശിതമാത്മന തേഷാമാദിത്യവജ്ഞാനം പ്രകാശയതി തത്പരം. അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം കൊണ്ട് ഒരാൾ പ്രകാശിതനാവുമ്പോൾ പകൽ സമയത്ത് സൂര്യൻ എല്ലാം പ്രകാശിപ്പിക്കുന്നത് പോലെ അയാളുടെ ജ്ഞാനം എല്ലാം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. സൂര്യൻ ഉദിക്കുമ്പോൾ ഇരുട്ടകന്നു പോകും, എല്ലാം നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. അതുപോലെ ജ്ഞാനം ലഭിച്ച വ്യക്തി സ്വരൂപജ്ഞാനം ഉണ്ടാവും. അങ്ങനെ അതുവരെ ധരിച്ചു വെച്ച ഇരുട്ടൊക്കെ ഉണ്ടല്ലോ, അജ്ഞത, അതൊക്കെ നീങ്ങിയിട്ട്
ഈ പ്രപഞ്ചത്തെ കുറിച്ച് തന്നെ കുറിച്ച് എല്ലാം ശരിയായ കാഴ്ചപ്പാട് കൈവരുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ഇവിടെ കാണിച്ചേക്കുന്നത് ഒരു ധ്രുവന്റെ കഥയാണ് അല്ലെ. ധ്രുവൻ ചെറിയ കുട്ടി, 5 വയസ്സായ കുട്ടി, തപസ്യ ചെയ്തു, ഭഗവാനെ വേണം അല്ലെ, ബ്രഹ്മാവിനേക്കാൾ ഉയർന്ന പൊസിഷൻ വേണം എന്ന ആഗ്രഹം. അച്ഛന്റെ മടിയിലിരിക്കാൻ രണ്ടാനമ്മ സമ്മതിക്കാത്തതിന്റെ പേരില്. പക്ഷെ ഭഗവാനെ കണ്ടപ്പോഴോ ഒന്നും വേണ്ട, എനിക്ക് ഭഗവാനെ മാത്രം മതി എന്നായി ധ്രുവന്. അങ്ങനെ ആ കുട്ടിക്ക് ഭഗവാനെ സ്തുതിക്കാനൊന്നും അറിഞ്ഞുകൂടാ അല്ലെ. നാരദ മഹർഷി ഒരു മന്ത്രം പറഞ്ഞു കൊടുത്തു, അത് പ്രകാരം ആ മന്ത്രം ജപിച്ച് തപസ്യ ചെയ്തു, അങ്ങനെ ഭഗവാനെ പ്രത്യക്ഷനാക്കി എന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാതെ ഭഗവാനെ സ്തുതിച്ചു പാടാനൊന്നും അറിയില്ല. അപ്പൊ ഭഗവാൻ തന്നെ ആ ഭക്തോത്തമനായിട്ടുള്ള ആ ധ്രുവന് അല്ലെ കുട്ടിക്ക് ഭഗവാന്റെ കയ്യിലെ ആ ശംഖ് ഉപയോഗിച്ച് കവിളത്ത് തലോടി. അപ്പോഴേ എല്ലാ ജ്ഞാനവും പ്രകാശിതമായി, ഭഗവാനെ ഇങ്ങനെ സ്തുതിക്കാൻ തുടങ്ങി. അപ്പൊ ആ സ്വരൂപജ്ഞാനം അല്ലെ, ആ ജ്ഞാനമൊക്കെ എങ്ങനെയാ? ഭഗവത് കൃപയാലാണ് നമുക്കും കിട്ടുന്നത് അല്ലെ. ഇപ്പൊ ഭഗവത്ഗീത അത് ഗ്രഹിക്കാൻ പലരും പഠിക്കുന്നുണ്ട്. ഭഗവത്ഗീത ശരിയായി ഗ്രഹിക്കാൻ ആർക്കേ പറ്റുള്ളൂ? ഭഗവാന്റെ കൃപയുണ്ടെങ്കിൽ. അങ്ങനെ ഭഗവാന്റെ കാരുണ്യമുള്ളവർക്കാണ് ശരിയായിട്ട് മനസ്സിലാക്കാനും ജീവിതത്തില് പ്രായോഗികമാക്കാനും ഒക്കെ സാധിക്കുക. വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ആചാര്യനെ അന്വേഷിച്ചു കണ്ടെത്തി അദ്ദേഹത്തിൽ നിന്ന് കൃഷ്ണാവബോധം എന്തെന്ന് പഠിച്ചറിയണം. സൂര്യന് ഇരുട്ടിനെ എന്ന പോലെ അജ്ഞാനത്തെ നിശ്ചയമായും ദൂരീകരിക്കാൻ കൃഷ്ണാവബോധത്തിനേ കഴിയുള്ളൂ. അപ്പൊ എന്ത് വേണം? നമ്മുടെ അജ്ഞത നീക്കാൻ ഭക്തനാവണം അല്ലെ. ഭഗവാനെ കുറിച്ച് പഠിച്ചറിയണം. എന്നിട്ടോ ഭഗവാനിൽ മനസ്സുറപ്പിച്ച എല്ലാ കർമ്മങ്ങളും ചെയ്യാം. അപ്പൊ സൂര്യൻ ഇരുട്ടിനെ എന്ന പോലെ അജ്ഞാനത്തിന് എല്ലാം നമുക്ക് അകറ്റിക്കളയാൻ പറ്റും. ഇപ്പൊ ജീവാത്മാവ് ശാശ്വതൻ തന്നെയാണ്, പരമാത്മാവ് ശാശ്വതനാണ് പറയണ്ടല്ലോ. ആനന്ദകരമായ, എന്നാൽ അവൻ മായയുടെ സ്വാധീനത്തിലായിരിക്കുമ്പോൾ കഷ്ടപ്പെടുന്നു അല്ലെ. ജീവാത്മാവ് ഈ ഭൗതിക പ്രകൃതിയോട് അടുക്കുമ്പോഴ് മായ പ്രകൃതി ഗുണങ്ങള് ഒക്കെ ബാധിക്കുകയാണ് അല്ലെ. അതിന്റെ അധീനതയിൽ പെട്ടിട്ട്, ആ സ്വാധീനത്തിൽ പെട്ടിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാ ഭഗവാനോ, പരമാത്മാവ് ആനന്ദകരമായ ഗുണങ്ങൾക്കും മുകളിലാണ് അല്ലെ, വാസുദേവ അവസ്ഥയിലാണ്. ഇപ്പോ ജീവാത്മാവിന്റെ ശരീരം അറിയുന്നു, ആ ഒരു ശരീരത്തെ മാത്രം അറിയണു ജീവാത്മാവ്. ഭഗവാനോ, പരമാത്മാവോ എല്ലാ ശരീരങ്ങളെയും അറിയുന്നവനാണ്. ജീവാത്മാവ് അണുവാണ് അല്ലെ, ഭഗവാനോ വിഭുവാണ്, സർവജ്ഞനാണ്. ആഗ്രഹിക്കുന്നതിന് ചെറിയ സ്വാതന്ത്ര്യമുണ്ടെങ്കിലും ആഗ്രഹങ്ങൾ നിറവേറ്റാൻ പരമാത്മാവിനെ ആശ്രയിച്ചിരിക്കുന്നു. ഇപ്പോ ആഗ്രഹിക്കാം അല്ലെ, ജീവൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ നമുക്കത് അർഹതയുണ്ടെങ്കിൽ അതിനുള്ള ആജ്ഞ പ്രകൃതിക്ക് നൽകുന്നു. പിന്നെ പ്രകൃതിയാണ് നമുക്കത് അനുഭവവേദ്യമാക്കി തരുന്നത്. അങ്ങനെ ഒരു കാര്യത്തിന് 3 കർത്താക്കൾ വേണം. ഇപ്പൊ ഭഗവാനാണെങ്കിലോ ഇതൊന്നും വേണ്ട അല്ലെ, പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. അതാണ് ജീവാത്മാ പരമാത്മാ വ്യത്യാസങ്ങള്. പരമാത്മാവ് ഇനി പറയുന്നവയെ അടിസ്ഥാനമാക്കി സ്ഥിരീകരിക്കുകയും അനുമതി നൽകുകയും ചെയ്യുന്നു. ഈ ആഗ്രഹം സഫലമാകാൻ ഈ ജീവാത്മാവ് അർഹനാണോ? ഇപ്പൊ ജീവാത്മാവ് ദാ ഇവിടെ ആഗ്രഹിക്കും. ഓരോരോ ആഗ്രഹങ്ങൾ ഉണ്ടാവും അല്ലെ ജീവാത്മാക്കൾക്ക്, അവരെ ആഗ്രഹിക്കും. അപ്പൊ ഭഗവാൻ അത് കേട്ടിട്ട് എന്തു ചെയ്യും? ഈ ആഗ്രഹം സഫലമാകാൻ ഈ ജീവാത്മാവ് അർഹനാണോ എന്ന് ചിന്തിക്കും, നോക്കിയിട്ടാണ്. പരമാത്മാവിന്റെ കൽപ്പന ലഭിച്ചതിനു ശേഷം ഭൗതിക പ്രകൃതി, ത്രിഗുണങ്ങള്, സാത്വികം, രാജസികം, താമസികം ജീവാത്മാവിന്റെ ആഗ്രഹം നിറവേറ്റുന്നു. അപ്പോ ഭഗവാൻ അത് നമ്മൾക്ക് നൽകാൻ അർഹനാണ് എന്ന് കണ്ടാല് പ്രകൃതിക്ക് ആജ്ഞ കൊടുക്കും. ഇത് ഇയാൾക്ക് കൊടുത്തോളൂ, സാങ്ഷനായി. പിന്നെ അങ്ങനെ പ്രകൃതി അത് ആ ആഗ്രഹം നിറവേറ്റുകയാണ് ചെയ്യണത്. ആരാണ് ഇതിൽ കർത്താവ്? 3 കർത്താവ് ഉണ്ട് അല്ലെ. 3 ഏതൊക്കെയാ? ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി. അങ്ങനെ 3 ആഗ്രഹ സാഫല്യത്തിന് 3 ഘടകങ്ങൾ വേണം എന്ന് ഭഗവാൻ പറയാണ്. പിന്നെ നമുക്ക് 4ാമത്തെ വിഭാഗത്തിലാണെങ്കിൽ പരമാത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള മുക്തിയെ കുറിച്ചിട്ടാണ് അവിടെ പറയണത്. ഇപ്പൊ ജന്മനായിട്ട് അന്ധനായ ഒരാൾക്ക് കാഴ്ച ലഭിക്കുമ്പോൾ അയാളുടെ കാഴ്ചപ്പാട് തന്നെ മാറും അല്ലെ, നമുക്ക് കാണാൻ പറ്റും. അതുവരെ ധരിച്ചു വെച്ചതുപോലെ ആവില്ല നമ്മുടെ. അതുപോലെ ജ്ഞാനദൃഷ്ടി അടഞ്ഞിരിക്കുകയാണ് നമ്മളുടെ. ഇനി ജ്ഞാന കണ്ണ് തുറക്കുമ്പോഴോ
ആ ഭഗവത് തത്വമുണ്ടല്ലോ അതിങ്ങനെ വെളിവാക്കി കിട്ടും നമുക്ക്. ഇപ്പൊ നമ്മൾ എന്താ വിചാരിക്കേണ്ടത്? എൻ്റെ തലം വളരെ താഴ്ന്നതാണ്, അതിനാലാണ് എനിക്ക് ഭഗവാൻ എന്താണെന്നോ ഭഗവാൻ എന്താണ് ഉദ്ദേശിച്ചതെന്നോ അതൊന്നും എനിക്ക് മനസ്സിലാവണില്ല. അതെന്തുകൊണ്ടാ? നമ്മൾ വളരെ ലോവർ ലെവലിലായതുകൊണ്ടാ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? സെൽഫ് ഇംപ്രൂവ്മെന്റിന് ശ്രദ്ധയോടെ ഭഗവാനെ കേട്ട് അത് സ്വീകരിക്കുക, ജീവിത ലക്ഷ്യം എന്തെന്ന് മനസ്സിലാക്കുക. ഇപ്പൊ ഭഗവാൻ പറഞ്ഞു തന്ന പ്രകാരം കർമ്മം ചെയ്യുക, അല്ലെ? സംശയാത്മാ വിനശ്യതി എന്നാ പറഞ്ഞേ. അതുകൊണ്ട് സംശയം വേണ്ട, അല്ലേ? സംശയം വന്ന ആൾക്ക് നാശം ഉണ്ടാവുള്ളൂ. അപ്പോ നമ്മള് ചെയ്യാനുള്ളത്, നമ്മളിപ്പോ ചിലപ്പോ ലോവർ ലെവലിലെ ഭക്തനാവും, അല്ല ചിലവര് കുറച്ചും കൂടെ ഉയർന്ന തലത്തിലുള്ള ഭക്തരാവും, അറിയില്ല അല്ലെ നമുക്ക് ഓരോരുത്തർക്കും. അപ്പോ ഭഗവാൻ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാകാത്തത് നമ്മളുടെ ആ ബോധമണ്ഡലത്തിന്റെ കുറവ് താഴ്ച കൊണ്ടാണ്. അത് മനസ്സിലാക്കണം. അപ്പോ നമുക്ക് ഭഗവാൻ പറഞ്ഞു തന്ന ആ രീതിയിൽ എല്ലാ നിർദ്ദേശങ്ങളും ഭഗവത് ആജ്ഞകളും ഒക്കെ ശിരസാ വഹിച്ചിട്ട് കർമ്മം ചെയ്യുക. അപ്പോഴാണ് നമുക്ക് എല്ലാ ജ്ഞാന കണ്ണൊക്കെ തുറന്നു കിട്ടുക. അപ്പൊ ഭഗവത് തത്വം വെളിപ്പെട്ട് കിട്ടുക. ഒരു ജ്ഞാനിയുടെ തലത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പൊ ഇവിടെ പറഞ്ഞത്. മുഴുവനും ഉൾക്കൊള്ളാൻ ഒരുപക്ഷെ നമുക്കൊന്നും കഴിഞ്ഞു എന്ന് വരില്ല. ഭഗവാൻ എന്താണോ പറയുന്നത് അത് അതുപോലെ അനുസരിക്കുക, ശ്രദ്ധയോടെ, അതുപോലെ വിശ്വാസത്തോടെ. അതാണ് ഇവിടെ നമ്മൾക്ക് ചെയ്യാനുള്ളത്, അല്ലേ? ഭഗവാൻ ജ്ഞാനിയുടെ തലത്തിലുള്ള ആൾക്കാർക്ക് ഭഗവാൻ എന്താണോ പറഞ്ഞ് കൃത്യമായിട്ട് അറിയുന്നുണ്ടാവും. നമ്മളെ പോലെയുള്ള സാധകർക്ക്, അല്ലേ? നമ്മൾ ഭക്തര് പോലും ആയിട്ടില്ല, സാധകര് മാത്രാണ്. അങ്ങനെയുള്ള സാധകർക്ക് ഇതൊക്കെ അറിയാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കാം. സ്വരൂപജ്ഞാനം നേടിയ ഒരാളിന്റെ പുരോഗതിയാണ് ഇവിടെ പറയുന്നത്. 17ാമത്തെ ശ്ലോകം. തദ്ബുദ്ധയസ്തദാത്മാനസ്തന്നിഷ്ടാസ്തത്പരായണ ഗച്ഛന്ത്യ പുനരാവൃത്തിം ജ്ഞാനനിർധൂതകൽമഷാ. പറയാണ്, ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പൊരുളിൽ, അതായത് കൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. എന്തൊക്കെ ഭഗവാനിൽ ഉറപ്പിക്കണം? ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം, ഇതൊക്കെയും ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്താൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് നമുക്ക് പരിപൂർണ ജ്ഞാനം ലഭിക്കുക ഭഗവാനെ കുറിച്ച്. അപ്പൊ നമുക്ക് പിന്നെ ഒരു സംശയവും ഉണ്ടാവില്ല, മുക്തിമാർഗത്തില് മുന്നേറാനും നമുക്ക് സാധിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. പരമതത്വം എന്നാൽ സർവോത്കൃഷ്ടമായ സത്യം. അതിനെ തത്വദർശികൾ ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നീ പേരുകളിൽ മനസ്സിലാക്കുന്നു. അപ്പോ ഭഗവാൻ എന്നുള്ളത് ബ്രഹ്മേതി പരമാത്മേതി ഭഗവാൻ ഇതി ശബ്ദത്തെ എന്നാണ്, അല്ലെ? അപ്പോ എല്ലാ ജീവനും ഈശ്വരനാണ് എന്ന് കാണാൻ നമുക്ക് സാധിക്കണം. ജീവസ്വരൂപമായിരിക്കുന്ന ഈശ്വരനെ മാത്രാണ് ഒരു ജ്ഞാനി എപ്പോഴും കാണുന്നത്. ഹരേ കൃഷ്ണ. 18 ഏറ്റവും ധന്യമായിട്ടുള്ള ശ്ലോകാണ്. ജ്ഞാനിയായിട്ടുള്ള ഒരാളുടെ കാഴ്ചപ്പാടാണ്, ലോകത്തോടുള്ള കാഴ്ചപ്പാടാണ് ഇവിടെ പറയണേ. ആ കാഴ്ചപ്പാട് തന്നെ മാറും ഒരു ജ്ഞാനിയാവുമ്പോൾ. വിനയം കൊണ്ടും വിദ്യ കൊണ്ടും പാകത വന്നയാള് ചണ്ടാളനായാലും ബ്രാഹ്മണനായാലും എല്ലാരെയും ഒരുപോലെ കാണും എന്നാണ്. 18 വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ സ്വഭാഗേ ച പണ്ഡിതാ സമദർശിന. അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായമാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. പണ്ഡിതന്മാര് എന്ന് പറഞ്ഞ ആരാ? കാവി ഉടുത്തവരാണോ? അല്ല, അല്ലേ? അവര് വിദ്യ കൊണ്ടും വിനയം കൊണ്ടും ഒക്കെ പാകത വന്ന ആൾക്കാരാണ്. അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും അതുപോലെ പശുവിനെയും ആനയെയും നായയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനെയും എല്ലാവരെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. എല്ലാവരിലും ഭഗവത് അംശം, ഭഗവത് ചൈതന്യത്തെയാണ് കാണുന്നത്, അല്ലെ? ഉച്ചനീചത്വങ്ങളില്ല, വേർതിരിവുകളില്ല. എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിലുമുള്ളത് ആ ഒരേ ഒരു ഭഗവത് ചൈതന്യം തന്നെ, നമ്മുടെ ഉള്ളിലുള്ള ചൈതന്യം തന്നെ. ആ ഒരു ഉറുമ്പിന്റെയും
ആനയുടെയും ഏതിൻ്റെയും ഉള്ളിലുള്ളത് അല്ലേ? ഇപ്പോ കർമ്മയോഗം വഴി ബ്രഹ്മനിഷ്ഠനാവും ഒരു ജ്ഞാനിയായിട്ടുള്ള ആള്. എല്ലാറ്റിലും അയാൾ ഭഗവാനെയാണ് കാണുന്നത്. വേറൊരു മാറി ചിന്തിക്കലില്ല അല്ലേ? മാറ്റമില്ല. ഉച്ചനീചത്വങ്ങള്, ഒരാൾ ചെറുത് ഒരാൾ വലുത്, അങ്ങനെയുള്ള ഭാവമില്ല ഒരു പണ്ഡിതന്. അതാ ഇവിടെ പറയണത്. ഹരേ കൃഷ്ണ. പരമ പണ്ഡിതനായ ഒരു അതീന്ദ്രിയ ജ്ഞാനിയുടെ ദൃഷ്ടിയിൽ ശാരീരികമായ വ്യത്യാസങ്ങൾ നിരർത്ഥകമാണ് അല്ലെ? നമുക്ക് മനുഷ്യ ശരീരം ലഭിച്ചിട്ടുണ്ട്. മുമ്പ് എത്രയോ തവണ നമ്മൾ മറ്റുള്ള ജീവികളായിരുന്നിരിക്കാം അല്ലെ? കോടി കോടി ജന്മങ്ങൾ നമ്മളുടെ കഴിഞ്ഞിട്ടുണ്ടാവും. അതിൽ എത്രയോ തവണ നമുക്ക് മനുഷ്യ ജന്മവും ലഭിച്ചിട്ടുണ്ടാവാം. പക്ഷെ മായയുടെ മൂടലാല് നമ്മൾ ഭഗവാനെ അറിയാൻ ശ്രമിച്ചില്ല. അതിനാല് വീണ്ടും വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ ജനിക്കുക മരിക്കുക നമ്മൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ വീണ്ടും ഭഗവാന്റെ കൃപയാലെ ഒരു മനുഷ്യ ശരീരം ലഭിച്ചിട്ടുണ്ട് അല്ലെ? അമൂല്യമായിട്ടുള്ള മനുഷ്യ ജന്മം ഇപ്പോഴും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ മുമ്പേ ഏതോ ജീവികളായിരുന്നു. അതേപോലെ തന്നെ ഇപ്പോഴും എല്ലാ ജീവജാലങ്ങളോടും സമഭാവന നമുക്ക് ഉണ്ടാവണം അല്ലെ? ശാരീരികമായ വ്യത്യാസങ്ങളൊന്നും നോക്കിയിട്ടല്ല ഓരോരുത്തരോടും വ്യവഹരിക്കുന്നത്. അപ്പോൾ ഈ ശാരീരികമായ വ്യത്യാസങ്ങളൊക്കെ നിരർത്ഥകമാണ് എന്ന് പറയാണ്. ഇന്നിപ്പോ നമ്മൾ മനുഷ്യ ശരീരത്തില്, ഇനി അടുത്തത് നമ്മളുടെ പട്ടിയുടെ ശരീരമാണോ പന്നിയുടെ ശരീരമാണോ നമുക്ക് ലഭിക്കാൻ പോണേ അറിഞ്ഞുകൂടാ അല്ലെ? ഇപ്പോ ശ്രീ ഭഗവാൻ പരമാത്മാവെന്ന സമ്പൂർണ്ണ അംശത്താൽ സർവ്വജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നുവെന്ന ബോധമുദിച്ചതുകൊണ്ടും ഭഗവാനുമായി അവർക്ക് ബന്ധമുള്ളത് കൊണ്ടുമാണ് അങ്ങനെ വരുന്നത്. അപ്പൊ ഭഗവാൻ ആരാണ് എന്നുള്ള ആ സമ്പൂർണ്ണ ജ്ഞാനം ലഭിച്ചു. സർവ്വജീവജാലങ്ങളുടെയും ഹൃദയത്തിലെ കുടികൊള്ളുന്നത് ആ പരമാത്മാവ് തന്നെയാണ് എന്നുള്ള ബോധ്യമുണ്ട് ആ പണ്ഡിതന്. ഇപ്പൊ ഭഗവാനുമായിട്ട് എല്ലാവർക്കും ബന്ധമുണ്ട് അല്ലെ? എല്ലാവരും ഭഗവാന്റെ ബന്ധുവാ. അപ്പോ പിന്നെ ഭഗവാന്റെ മക്കളാ. പട്ടിയായാലും പന്നിയായാലും പൂച്ചയായാലും ഒക്കെ മനുഷ്യനായാലും എല്ലാം ഭഗവാൻ ഈക്വലാ അല്ലേ? അപ്പൊ പിന്നെ നമ്മൾ എന്തിനാ അല്ലെ ശത്രുത? ഓരോരുത്തരോട് ചിലരോട് ഇഷ്ടം, ചിലതിനോട് ഇഷ്ടമില്ല. അങ്ങനെ ഇപ്പോ ഭഗവാനുമായിട്ട് അവർക്ക് ബന്ധമുള്ളത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഭഗവത് അംശങ്ങളാണ് എല്ലാ ജീവജാലങ്ങളും. ഹരേ കൃഷ്ണ. ബ്രഹ്മജ്ഞാനിയുടെ മാനസിക തലത്തെ പറയാണ് വീണ്ടും 19ാമത്തെ ശ്ലോകം. ഇഹൈവ തൈർജിത സർഗോ യേഷാം സാമ്യേ സ്ഥിതം മന നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാത് ബ്രഹ്മണി തേ സ്ഥിത. ആരുടെ മനസ്സ് സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നുവോ അവർ ജനന മരണാവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു. അവർ ബ്രഹ്മത്തെ പോലെ ദോഷമറ്റവരാണ്. അതുകൊണ്ട് അവർ ബ്രഹ്മപദസ്ഥരാണ്. അപ്പൊ പറയാണ്, ജ്ഞാനിയുടെ മനസ്സിനെ പറ്റി പറയാണ്. എങ്ങനെയുണ്ടാവും ജ്ഞാനിയുടെ മനസ്സ്? സമഭാവനയിൽ ഉറച്ചു നിൽക്കും അല്ലേ? ചിലര് വലുത്, ചിലത് ചെറുത്, അങ്ങനെ ചിലരോട് വെറുപ്പ്, ചിലരോട് ഇഷ്ടം, അങ്ങനെയൊന്നുമില്ല അല്ലെ? സമഭാവനയാണ് എല്ലാത്തിനോടും. അവർ ജനന മരണ അവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു. അവർക്ക് പിന്നെ ജനിമൃതികൾ ഉണ്ടാവില്ല. അവർ ബ്രഹ്മത്തെ പോലെ ദോഷമറ്റവരാണ്. ഭഗവാൻ ദോഷരഹിതനാണ് അല്ലെ? അതേപോലെ തന്നെ ഈ ശുദ്ധഭക്തനും ഈ സമഭാവന കൈവന്ന ആ ജ്ഞാനിയും ആരാണ്? ബ്രഹ്മത്തെ പോലെ ദോഷമറ്റവരാണ്. അതുകൊണ്ട് അവര് ബ്രഹ്മപദസ്ഥരാണ് എന്ന് പറയാണ്. ഓ, ജ്ഞാനിക്ക് സർവത്ര നിറഞ്ഞു നിൽക്കുന്ന ആ ബ്രഹ്മസ്വരൂപം മാത്രമാണ് കാണാൻ സാധിക്കുള്ളൂ. സൃഷ്ടി സ്ഥിതി സംഹാരം ഒന്നുമില്ല, എല്ലാം മായ കാഴ്ചകളാണ് എന്ന് ഒരു ജ്ഞാനി മനസ്സിലാക്കും. ഈ പ്രപഞ്ചം എന്നത് തന്നെ ഒരു മായയാണ് അല്ലെ? അത് സത്യമായ ഒന്ന് മാത്രമാണ് ഭഗവാൻ. സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണം പറഞ്ഞതുപോലെ തന്നെ ഇവിടെ പറയാണ് 20ാമത്തെ ശ്ലോകം. ന പ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ നോദ്യുജേത് പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധിരസമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിത. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികാതീതൻ തന്നെ. ആരാണ് ഈ ഭൗതികതയിൽ അതിജീവിച്ച ആള്? അതാ പറയണ ഇവിടെ. ആനന്ദത്തില് സന്തോഷം വരുമ്പോ അങ്ങ് തുള്ളിച്ചാട് ആഹ്ലാദിക്കുക. എന്നാൽ ആനന്ദകരമല്ലാത്തവ വരുമ്പോഴോ, ദുഃഖമുള്ളത് വരുമ്പോ ആകെ ദുഃഖം വന്ന് തകർന്നടിയ, അങ്ങനെയൊന്നും ചെയ്യാതെ സ്ഥിര ബുദ്ധി ഉണ്ടാവുക.
വരുമല്ലേ? മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെ സുഖദുഃഖങ്ങളൊക്കെ വന്നു പോയിക്കൊണ്ടിരിക്കും. അതൊക്കെ സ്ഥിരബുദ്ധിയോടെ നേരിടുക. അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികാതീതനാണ്. ഒരു സംഭ്രമവും ഉണ്ടാവില്ല. ദുഃഖം വന്നാലും കൊള്ളാം, അല്ലെ? സന്തോഷാണെങ്കിലും കൊള്ളാം. അങ്ങനെ അസംഭ്രാന്തനായിട്ട് ദൈവശാസ്ത്രമെല്ലാം അറിഞ്ഞിട്ടുള്ള ദൈവശാസ്ത്രജ്ഞാനിയായിട്ട് ജീവിക്കുക. അങ്ങനെയുള്ള ആള് ഭൗതികത്തിൽ നിന്നൊക്കെ അതീതനായി, അല്ലേ? മെറ്റീരിയൽ പ്ലാറ്റ്ഫോമിൽ നിന്ന് മുകളിലെത്തി, സ്പിരിച്വൽ പ്ലാറ്റ്ഫോമിൽ എത്തി. അങ്ങനെയുള്ള ഒരു ജ്ഞാനി, ഭക്തൻ. അതാ ഭഗവാൻ ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച മനുഷ്യന്റെ മുഖ്യ ലക്ഷണം ശരീരവും താനും ഒന്നാണെന്നുള്ള മിഥ്യ അവബോധം അയാൾക്കുണ്ടാവില്ലെന്നതാണ്. അപ്പൊ ശരീരവും ഞാനും ഒന്നാണ് എന്ന് ആ ജ്ഞാനിക്ക് തോന്നില്ല. ബോധ്യമുണ്ട്, ഞാൻ ആത്മാവാണ് എന്നുള്ള ബോധ്യമുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു നേട്ടത്തിൽ മതിമറന്ന് ആഹ്ലാദിക്കില്ല. ഞാൻ ഈ ശരീരമല്ല, അല്ലെ? ആത്മാവാണ്. അതുകൊണ്ട് ശരീരത്തിന് എന്തെങ്കിലും സന്തോഷമോ സുഖമോ ഉള്ളത് കണ്ടാല് മതിമറന്ന് ആഹ്ലാദിക്കേണ്ട കാര്യമില്ല. ശാരീരികമായി തനിക്ക് ബന്ധപ്പെട്ടത് എന്തെങ്കിലും നഷ്ടമായാലോ ദുഃഖിക്കുകയുമില്ല ഒരു ജ്ഞാനി, അല്ലെ? എന്തെങ്കിലും നേട്ടം ഉണ്ടായാല് ആഹ്ലാദിക്കുക, അതല്ലെങ്കിൽ എന്തെങ്കിലും നഷ്ടമായാൽ ദുഃഖിക്കുക, ഇതൊന്നും ചെയ്യില്ല. കാരണം ഞാൻ ആത്മാവാണ്, അല്ലെ? മാനസികമായ ഈ ദാർഢ്യം ആണ് സ്ഥിരബുദ്ധി അഥവാ സ്വബുദ്ധി. അപ്പോ അങ്ങനെ ആ സ്ഥിരബുദ്ധിയില് സ്ഥിരചിത്തനായിട്ട് ഉറച്ചു നിൽക്കാൻ സാധിക്കും അയാൾക്ക്, അല്ലെ? അപ്പോ ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം ചെയ്യുക, അത് മാത്രമായിരിക്കും ആ ജ്ഞാനിയുടെ ലക്ഷ്യം. വേറെ ഒന്നിലും ആഗ്രഹമോ വെറുപ്പോ ഒന്നും ഉണ്ടാവില്ല. ഹരേ കൃഷ്ണ. 21 ബാഹ്യവസ്തുക്കൾ ഒന്നും ഒരു ജ്ഞാനിയെ ബാധിക്കുന്നില്ല. അവരെന്താണ് ഇങ്ങനെ എന്നിവിടെ പറയാണ്. 21 ശ്ലോകം. ബാഹ്യസ്പർശേഷ്വസക്താത്മാ വിന്ദത്യാത്മനിയൽ സുഖം സബ്രഹ്മയോഗയുക്താത്മാ സുഖമക്ഷയമശ്നുതേ. മുക്തനായ ഒരാൾക്ക് ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. അയാൾ സമാധി പൂണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കുന്നു. അപ്പോ ഒരു മുക്തനായിട്ടുള്ള ആള്, അല്ലെ? ഭൗതികതയിൽ നിന്നൊക്കെ ഉയർന്നു പോയ ഒരാൾ എന്താ ചെയ്യാ? ഇന്ദ്രിയ സുഖങ്ങളിൽ ഒട്ടുമേ ആസക്തി ഉണ്ടാവില്ല. അയാള് സമാധി പൂണ്ട് എപ്പോഴും ഭഗവാനെയാണ്, അല്ലെ? കാണുന്നത്. ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കും. അയാൾക്ക് സന്തോഷത്തിനോ സുഖത്തിനോ മറ്റൊരാളെ ആശ്രയിക്കേണ്ടതില്ല, അല്ലെ? ഭഗവാൻ ഉണ്ട് കൂടെ. അതുകൊണ്ട് തന്നെ ആനന്ദമൊക്കെ ആത്മാവിൽ തന്നെ അനുഭവിക്കും. പരമതത്വത്തില് ഏകാഗ്രമായി മനസ്സൂന്നുന്നത് കൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അളവറ്റ ആനന്ദം അനുഭവിക്കുന്നു. ഇപ്പൊ പറയാണ്, ഈ ഭഗവാനില് ഏകാഗ്രതയുണ്ട്, അല്ലെ? മനസ്സ് അവിടെ തന്നെയാണ്. ഒരു നിമിഷം പോലും ഭഗവാനെ വിസ്മരിക്കുന്നില്ല. അങ്ങനെയുള്ള ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി ഉണ്ടല്ലോ, പരമാനന്ദമാണ് അനുഭവിക്കുന്നത്. അയാൾക്ക് പിന്നെ മറ്റൊന്നിനും ആനന്ദം കൊടുക്കാൻ സാധിക്കില്ല, ഈ ഭൗതികതയിലുള്ള ഒന്നിനും. അതാണ് ഇവിടെ പറയുന്നത്. പറയും മഹാത്മാക്കൾക്ക് എങ്ങനെയാ? അവർക്കങ്ങ് രത്നം ചരൽ കല്ലുപോലെ. രത്നം കിട്ടിയാലും അവർക്കതൊരു ചരൽ കല്ലുപോലെയുള്ളൂ. കാഞ്ചനം, അല്ലെ? സ്വർണം, മണ്ണ് ഒക്കെ ഒരേപോലെയാണ് അവർക്ക്. ഉരങ്കാക്ഷിമാരോ മരപ്പാവ പോലെ, അല്ലെ? ഇപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്ന പിക്ചർ നോക്കൂ. എന്താണ്? ഹരിദാസ് ഠാക്കൂറാണ് നാമാചാര്യ എന്ന് പറയുന്ന. 3 ലക്ഷം നാമമൊക്കെ ഒറ്റയടിക്ക് ഇരുന്ന് ചൊല്ലും. അത് കഴിഞ്ഞാൽ മാത്രമേ അദ്ദേഹം അവിടുന്ന് എഴുന്നേൽക്കുള്ളൂ. അപ്പോൾ അങ്ങനെ അവിടുത്തെ നവാബ്, ബംഗാളിലെ നവാബ് ഒരിക്കല് ഇദ്ദേഹത്തിന്റെ ഈ നാമജപം അവസാനിപ്പിക്കുക. ഇദ്ദേഹം നാമം ജപിക്കണ കണ്ടിട്ട് മറ്റുള്ള എല്ലാ പേരും നാമം ജപിക്കാൻ തുടങ്ങി. അങ്ങനെ ഇദ്ദേഹത്തിന്റെ നാമജപം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ നവാബ് ഒരു സുന്ദരിയായ ഒരു സ്ത്രീയെ അങ്ങോട്ട് അയക്കുക. അവിടെ ചെന്നപ്പോ പറഞ്ഞു, ഈ സ്ത്രീ പറഞ്ഞു, അങ്ങയുടെ കൂടെ എനിക്കൊരു നൈറ്റ് സ്പെൻഡ് ചെയ്യണം എന്ന് പറയാണ്. അപ്പോ അദ്ദേഹം പറഞ്ഞു, ആവാലോ, അതിനെന്താ കുഴപ്പം? ഒരു കാര്യം ചെയ്യൂ, എനിക്ക് 3 ലക്ഷം തവണ നാമം ജപിക്കണം. അതുകൊണ്ട് ഇവിടെ വെയിറ്റ് ചെയ്യൂ, ഞാനിത് ജപിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് എന്താ വെച്ചാ തീരുമാനിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ 3 ലക്ഷം നാമം ജപിക്കണ വേളയില് രാവും പകലും ഒക്കെ കഴിഞ്ഞു പോവാണ്. അങ്ങനെ വെയിറ്റ് ചെയ്ത് ഇവര് മടങ്ങിപ്പോയി. വീണ്ടും വന്നപ്പോഴും നാമാചാര്യ ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു, ഇങ്ങനെ എന്നെ പറഞ്ഞു,
അത് ചെയ്യാം, പക്ഷെ എൻ്റെ ഈ നാമജപം ഒന്ന് കഴിഞ്ഞോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ നാമം കേട്ട് കേട്ട് ഇരുന്നു അവര്. അപ്പൊ അവിടെ ഒരു തുളസി ഉണ്ട്. ആ തുളസിക്കൊക്കെ പ്രദക്ഷിണം വെക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കണ വേളയില് ഈ തുളസിക്ക് പ്രദക്ഷിണവും ചെയ്തു ഈ സ്ത്രീ പെൺകുട്ടി. അങ്ങനെ കഴിഞ്ഞു. അങ്ങനെ മൂന്നാമത്തെ തവണയും വന്നു. മൂന്നാമത്തെ തവണ വന്നിട്ടും ആവശ്യപ്പെട്ടപ്പോ ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു, ഇതേപോലെ തന്നെ എന്റെ നാമജപം തീരാറായിരിക്കണു, പക്ഷെ എന്നാലും കുറച്ച് വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ വെയിറ്റ് ചെയ്തു. അവസാനം ഈ സ്ത്രീ അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണ് ശിഷ്യത്വം സ്വീകരിക്കുകയാണ്. അപ്പൊ ആ മഹാത്മാവിനെ കണ്ടുമുട്ടുമ്പോ സാധുസംഘേ സർവശാസ്ത്ര ഹോയ്, ലവമാത്ര സാധുസംഘേ സർവസിദ്ധി ഹോയ് എന്നാണ് പറയാ. ചൈതന്യ ചരിതാമൃതത്തിലെ വരികളാ പറയാ. സാധുസംഘം കൊണ്ട് നമുക്ക് എല്ലാ ശാസ്ത്രങ്ങളും മനസ്സിലാക്കാൻ പറ്റും. മാത്രല്ല ലവമാത്ര സാധുസംഘ, ലവമാത്ര എന്ന് പറഞ്ഞാല് 1/10 സെക്കൻഡ് 1/10 സെക്കൻഡ് നമ്മൾ ഒരു സാധുവിനെ, ഒരു മഹാത്മാവിനെ കണ്ടുമുട്ടിയാൽ പോലും സർവസിദ്ധി ഹോയ്, എല്ലാ സിദ്ധിയും നമുക്ക് ഉണ്ടാവും എന്നാ പറയണേ. അത്ര പവറാണ് ഒരു മഹാത്മാവിനുള്ളത്. അങ്ങനെ ഈ മഹാത്മാവിന്റെ അടുത്ത് വന്ന ഈ പെൺകുട്ടിയും ഭക്തയായി. അതിനുശേഷം ഹരിദാസ് ഠാക്കൂർ അവിടുന്ന് ഈ ആശ്രമമൊക്കെ ഈ പെൺകുട്ടിയെ ഏൽപ്പിച്ചിട്ട് ഹരിദാസ് ഠാക്കൂർ അവിടുന്ന് പോവുകയാണ് വൃന്ദാവനിലേക്ക്. ഹരേ കൃഷ്ണ. കൃഷ്ണാവബോധം സിദ്ധിച്ച ആൾ മുക്താത്മാവാകയാൽ ഏത് വിധമുള്ള വിഷയസുഖങ്ങളിലും അനാസക്തനായിരിക്കും. അല്ലെ, ഭഗവാനെ കിട്ടിക്കഴിഞ്ഞു പരമാനന്ദം അനുഭവിക്കണ ആൾക്കുണ്ടോ പിന്നെ ഈ ഭൗതികതയിൽ എന്തെങ്കിലും ഒരു സുഖം കിട്ടാന്? അല്ലേ? ഭൗതികമായ ഒന്നിനും നമ്മളെ സന്തോഷിപ്പിക്കാനാവില്ല. താൽക്കാലിക സുഖം മാത്രാണ് അത് നമുക്ക് നൽകുന്നത്. അതാ ഇവിടെ 22ാമത്തെ ശ്ലോകം പറയുന്നത്. യേ ഹി സംസ്പർശജാ ഭോഗ ദുഃഖയോ നയ ഏവതേ ആദ്യന്തവന്ത കൗന്തേയ നതേഷു രമതേ ബുധ. ബുദ്ധിമാൻ ഭൗതിക ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളതുകൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. പറയാണ്, ഈ ഒരു ബുദ്ധിമാനായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ജ്ഞാനിയായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഭക്തനായിട്ടുള്ള ആൾ എന്താണ്, ഈ ഭൗതിക ഇന്ദ്രിയങ്ങളുമായിട്ടുള്ള ബന്ധം മൂലം ഉണ്ടാവണ ദുഃഖങ്ങളിലും പങ്കുകൊള്ളാറില്ല. അങ്ങനെ ഉണ്ടാവണ സുഖങ്ങള് അതൊക്കെ ക്ഷണികങ്ങളാണ് എന്നുള്ള ബോധ്യവും ഉണ്ടാവും. അതുകൊണ്ട് അതിൽ ഒരിക്കലും ബുദ്ധിമാന്മാര് സന്തോഷം കൊള്ളില്ല എന്ന് പറയാണ്. ഇപ്പൊ ഇവിടുത്തെ പിക്ചർ നമ്മൾ കഴിഞ്ഞ ലെവലിൽ പഠിച്ചത് തന്നെയാണ് അല്ലെ. പാറ്റകള് കണ്ണിന്റെ ആസക്തിയുടെ ഫലമായിട്ട് നാശത്തിലേക്ക് പോണു. മാനുകളിൽ ചെവി, ഓരോരോ ഇന്ദ്രിയങ്ങളുടെ ആസക്തിയുടെ പിന്നാലെ പോയിട്ട് നാശത്തിലേക്ക് വീഴുന്നത് അല്ലെ. ആന സ്പർശ സുഖം തേടി കുഴിയിൽ വീണു. എന്താ പറയാ, മത്സ്യം എന്താ പറയാ രുചി അല്ലെ, നാവിന്റെ ആസക്തിയുടെ പിന്നാലെ പോയിട്ട് ചൂണ്ടയിൽ കൊളുത്തുന്നു. പോലെ വണ്ട് ഗന്ധം മൂക്കിന്റെ ഇതിനു വേണ്ടിയിട്ട് മരിക്കണം. അങ്ങനെ ഓരോന്നും ഓരോ ആസക്തിയുടെ പിന്നാലെ പോകുമ്പോ നമുക്ക് നാശമാണ് ഫലം എന്ന് ഉദാഹരണത്തിലൂടെ കാണിക്കുകയാണ്. അപ്പൊ ഈ മൃഗങ്ങളുടെയൊക്കെ ഓരോരോ ഇന്ദ്രിയങ്ങൾ മാത്രം പവർഫുൾ ആയിട്ട് പോലും ഇത്രയും അപകടം. അപ്പൊ നമ്മളുടെ 5 ഇന്ദ്രിയങ്ങളും പവർഫുള്ളാ, നമ്മളെ വലിച്ചോണ്ട് പോവാ. അപ്പൊ നമ്മൾ എത്രയ്ക്ക് ശ്രദ്ധിച്ചോണ്ടിരിക്കണം അല്ലേ. യോഗികൾ പരമസത്യത്തിൽ നിന്ന് അനന്തവും ഇന്ദ്രിയാതീതവുമായ ആനന്ദം അനുഭവിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ എന്ന പരമസത്യത്തിന് രാമൻ എന്നും രമിപ്പിക്കുന്നവൻ എന്നാണ് രാമൻ എന്ന് പത്മപുരാണത്തിൽ പറയാണ്. അപ്പൊ യോഗികള് ഈ പരമസത്യത്തിനെ അറിഞ്ഞവരാ അവര് അല്ലെ. അതിൽ നിന്ന് തന്നെ അവർക്ക് അനന്തമായിട്ടുള്ള ആനന്ദാണ് കിട്ടണത്. ഇന്ദ്രിയാതീതമായത്, ഇന്ദ്രിയ ആനന്ദമൊക്കെ വളരെ പരിമിതമായത്, തുച്ഛമായത്, ക്ഷണികമായത്. അതിലൊക്കെ ഇന്ദ്രിയാതീതമായ ആ പരമാനന്ദാണ് അവർ അനുഭവിക്കണത്. അതുകൊണ്ട് ഭഗവാൻ എന്ന ആ പരമസത്യത്തിനെ രാമൻ രമിപ്പിക്കുന്നവൻ എന്നും പേര് പറയുമെന്ന് പത്മപുരാണം പറയാണ്. ഈ ജീവിത യാഥാർത്ഥ്യങ്ങളെയൊക്കെ തിരിച്ചറിയുക. അങ്ങനെ ഈ ലോകത്തെ നോക്കി കാണുമ്പോ അങ്ങനെയുള്ള ആളെയാണ് ജ്ഞാനി എന്ന് വിളിക്കാൻ സാധിക്കുക. അപ്പൊ ഈ ഭൗതികതയുടെ നിരർത്ഥകതയൊക്കെ ആ ജ്ഞാനിക്ക് ബോധ്യം ഉണ്ടാവും അല്ലെ. അതിലൊന്നും
ആസക്തനാവില്ല ഒരിക്കലും. ഒരാൾ എത്രയും കൂടുതൽ ഭൗതിക ആസക്തനാണോ അത്രയും കൂടുതൽ ക്ലേശങ്ങളും ആ ആൾക്ക് അനുഭവിക്കേണ്ടത് ആയാണ് വരിക. നമ്മുടെ ആഗ്രഹങ്ങളാണ് നമ്മളെ എപ്പോഴും ക്ലേശിപ്പിക്കണത്. അതാ ഇവിടെ 23-ാമത്തെ ശ്ലോകം പറയണത്. ശക്നോതി ഹൈവയസോടും പ്രാക് ശരീര വിമോക്ഷണാത് കാമക്രോധോദ്ഭവം വേഗം സയുക്ത സസുഖീ നര. ഈ ശരീരം ത്യജിക്കുന്നതിന് മുമ്പ് ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആൾ നല്ല സ്ഥിതിയിൽ വർത്തിക്കുന്നു. അയാൾ ഈ ലോകത്തിൽ സന്തോഷവാനാണ്. അപ്പോൾ നമ്മൾ എന്ത് വേണം? മനുഷ്യ ശരീരം മൂല്യവത്തായ ജന്മം കിട്ടിയിട്ടുണ്ട് അല്ലെ? അപ്പൊ ഈ ശരീരം വെടിയുന്നതിന് മുമ്പ് നമ്മൾ എന്ത് വേണം? ഭൗതിക ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കണം അല്ലെ? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിതമാക്കണം, കാമക്രോധങ്ങൾ നിയന്ത്രിക്കണം അല്ലെ? അങ്ങനെ സാധിക്കുന്ന ആള് നല്ല സ്ഥിതിയിൽ വർത്തിക്കുന്ന ആളാണ്. അയാൾ ഈ ലോകത്തിൽ സന്തോഷവാൻ തന്നെ ആയിട്ടിരിക്കും എന്ന്. അല്ലാതെ ഇന്ദ്രിയ സുഖത്തിന്റെ പിന്നാലെ പോകുന്നവർക്ക് ദുഃഖമാണ് ഫലം ഉണ്ടാവുക അല്ലെ? സന്തോഷം ഒരിക്കലും ലഭിക്കാൻ പോണില്ല. വ്യത്യസ്തങ്ങളായ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും കീഴടക്കാൻ സാധിച്ചവൻ ഗോസ്വാമി അഥവാ സ്വാമി എന്ന് വിളിക്കുന്നു. അപ്പോ നമ്മൾ ആരാ? നമ്മൾ ഗോസ്വാമി അല്ല അല്ലേ? ഇന്ദ്രിയങ്ങളുടെ സ്വാധീന ശക്തിക്ക് വഴങ്ങാതെ സുനിയന്ത്രിതമായ ജീവിതം നയിക്കുന്നവരാണ് ഗോസ്വാമികള് അല്ലെ? അപ്പോ ഗോസ്വാമി എന്ന് പറഞ്ഞ ഇന്ദ്രിയങ്ങളുടെ സ്വാധീന ശക്തിക്ക് വഴങ്ങാതെ സുനിയന്ത്രിതമായ ജീവിതം നയിക്കുന്നവരെയാണ് ഗോസ്വാമികള് എന്ന് പറയാം അല്ലെ? അപ്പൊ വ്യത്യസ്തങ്ങളായ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും കീഴടക്കാൻ സാധിച്ചവനാണ് ഗോസ്വാമി എന്നുള്ളത്. നമ്മളൊക്കെയോ ഗോദാസന്മാരാ അല്ലെ? ഗോസ്വാമി അല്ല, നമ്മൾ ഗോദാസന്മാരാ. ഇന്ദ്രിയങ്ങളുടെ പിന്നാലെ പോണവരാ നമ്മള് അല്ലെ? നമുക്ക് ഒരു നിയന്ത്രണവും ഇല്ല ഇന്ദ്രിയത്തിന്റെ മേല്. ഹരേ കൃഷ്ണ. അപ്പോ നമ്മളുടെ ഈ ആസക്തി ഉണ്ടല്ലോ, ആഗ്രഹങ്ങള്, അതാണ് നമ്മളുടെ ഉള്ളിലെ ഈശ്വരനെ അറിയാൻ തടസ്സാവണത്. ഇന്ദ്രിയങ്ങളുടെ പ്രേരണകളെ ഞാൻ എത്ര കാലം സഹിക്കണം? അതാണ് ഇനി 24 മുതൽ 26 വരെ. ഇന്ദ്രിയങ്ങളുടെ പ്രേരണകളെ ഞാൻ എത്ര കാലം സഹിക്കണം? ശരീരത്തിന്റെ മരണം വരയ്ക്കും സഹിക്കണം അല്ലെ? ഇന്ദ്രിയ പ്രേരണകൾ സഹിക്കാനുള്ള ശക്തി എവിടെ നിന്ന് ലഭിക്കും? അവന്റെ സന്തോഷവും പ്രവർത്തനങ്ങളും ലക്ഷ്യവും ഉള്ളിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് അന്തര്യാമിയായിരിക്കുന്ന ആ ഭഗവാനിലേക്ക് ശ്രദ്ധ തിരിയണം. അപ്പോഴേ ഇതൊക്കെ കൺട്രോളിൽ വരുള്ളൂ. മറ്റുള്ളവരുടെ പ്രയോജനത്തിനായി പ്രവർത്തിച്ചുകൊണ്ട് അവൻ തന്റെ ബാഹ്യപ്രവർത്തനങ്ങളെ ശുദ്ധീകരിക്കുന്നതിൽ ഏർപ്പെടുന്നു. അപ്പോൾ ഒരാൾക്ക് മോചനം നിശ്ചിതമാണ്. ബാഹ്യപ്രവർത്തനങ്ങളെയൊക്കെ ശുദ്ധീകരിക്കും അല്ലെ? മറ്റുള്ളവരുടെ പ്രയോജനത്തിനായി പ്രവർത്തിച്ചുകൊണ്ട്. സർവഭൂതദയ എന്ന് പറയും അല്ലെ? എല്ലാ ജീവജാലങ്ങളോടും നമുക്ക് കാരുണ്യം ഉണ്ടാവണം അല്ലെ? നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങള് മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാൻ സന്നദ്ധത ഉണ്ടാവണം. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഇന്ദ്രിയ നിയന്ത്രണമൊക്കെ സാധ്യമാവുക എന്ന് പറയാണ്. ആഗ്രഹങ്ങള് അത് തീർക്കണം, എന്നാലേ നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരനെ അറിയാൻ സാധിക്കുള്ളൂ. ആഗ്രഹങ്ങളാണ് ഭഗവാനെ അറിയുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്നത്. ഇതാ ഇവിടെ പറയണത്. യോന്ത സുഖോന്തരാരാമസ്തഥാന്തർജ്യോതിരേവയ സയോഗി ബ്രഹ്മനിർവാണം ബ്രഹ്മഭൂതോധിഗച്ഛതി. ഇപ്പൊ ജ്ഞാനിക്ക് ഉണ്ടാവുന്ന നേട്ടങ്ങള് എന്തൊക്കെയെന്ന് പറയാണ്. ഊർജ്ജസ്വലനും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായ ഒരാളാണ് അന്തർമുഖനായ തികഞ്ഞ യോഗി. ബ്രഹ്മനിർവാണം പൂകിയായാൽ മരണാനന്തരം പരമപദം പ്രാപിക്കും. അപ്പൊ പറയാണ്, ആരാണ് ഈ തികഞ്ഞ യോഗി? ഊർജ്ജസ്വലനും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനും. അങ്ങനെയുള്ള ആളാണ് അന്തർമുഖനായിട്ടുള്ള തികഞ്ഞ യോഗി. ബ്രഹ്മനിർവാണം പൂകിയായാൽ മരണാനന്തരം പരമപദം പ്രാപിക്കുകയും ചെയ്യും. അപ്പൊ ഏതൊന്നിനെ ആശ്രയിച്ചാണോ നമ്മൾ സുഖം കണ്ടെത്തണത്, അതിനെ എല്ലാം ഉപേക്ഷിച്ച് ആരെയും ആശ്രയിക്കാതെ എങ്ങനെ ആനന്ദം നേടാം എന്ന് കണ്ടെത്തുക. അപ്പൊ യോഗി എന്താ ചെയ്യണേ? തന്നിൽ തന്നെ ആനന്ദം കണ്ടെത്തുകയാണ് ചെയ്യണത്. നമ്മളൊക്കെയോ അവരാണ് എനിക്ക് ആനന്ദം തരാനുള്ളത്, അവരാണ് സുഖം തരുന്നത് എന്നാ നമ്മുടെ ചിന്ത അല്ലെ? അവരെന്നിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അപ്പൊ കരയാൻ തുടങ്ങും, വിഷമിക്കും അല്ലെ? അവരൊന്നുമല്ല നമുക്ക് സുഖവും ദുഃഖവും തരാനുള്ള ആൾക്കാര്.
അപ്പോ നമ്മള് അവരെയൊന്നും ആശ്രയിക്കാൻ കൊള്ളില്ല. ഭഗവാനെ മാത്രമേ ആശ്രയിക്കാൻ കൊള്ളണതായിട്ടുള്ളൂ അല്ലെ. എല്ലാം നശിക്കുന്നതാ. നശ്വരമായതിനെ ആശ്രയിച്ചാൽ നമുക്ക് ശാശ്വത സുഖം ഉണ്ടാവില്ല. അപ്പൊ ശാശ്വതമായിട്ടുള്ള ഒന്നിനെ നമ്മൾ ആശ്രയിക്കണം. അപ്പോഴാ നമുക്ക് ശാശ്വതമായിട്ടുള്ള ആ സുഖം ഉണ്ടാവുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ പറയാണ്, ജ്ഞാനിക്കുണ്ടാവണ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന്. ഒരു ലൗകികന് ജ്ഞാനിയായി തീർന്നിട്ട് ഇവിടെ തന്നെ ഈ സ്വർഗ തുല്യമായിട്ട് ജീവിക്കാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പോ ജ്ഞാനിയാവുക അല്ലെ, ജ്ഞാനം സമ്പാദിക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ സ്വർഗ തുല്യമായിട്ടുള്ള ജീവിതം ഉണ്ടാവും. ഇതാണ് ബ്രഹ്മഭൂത അവസ്ഥ. ഈ നിലയിലെത്തിയ യോഗി സ്വധാമമായ ഭഗവത് ധാമം പ്രാപിക്കുമെന്ന് ഉറപ്പാണ്. അയാള് എപ്പോഴും അല്ലെ ഈ എന്താ പറയാ, ഊർജസ്വലനായിരിക്കും. ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനാവും. അന്തർമുഖനായിട്ടുള്ള തികഞ്ഞ യോഗിയായിട്ടുള്ള ഒരാള് ബ്രഹ്മഭൂത അവസ്ഥയിലെത്തി അയാള് സ്വധാമമായ ഭഗവത് ധാമം പ്രാപിക്കുമെന്ന് ഉറപ്പാണ്. ഇപ്പൊ ബ്രഹ്മനിർവാണം പ്രാപിക്കുന്ന ഘട്ടത്തിനെ പറയാണ് 25-ാമത്തെ ശ്ലോകം അല്ലെ. ബന്ധേ ബ്രഹ്മനിർവാണം ഋഷയ ക്ഷീണ കൽമഷ ചിന്നദ്വൈതാ യഥാത്മാന സർവഭൂതഹിതേരത. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവപാപങ്ങളിൽ നിന്ന് മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. ആരാണ് ബ്രഹ്മനിർവാണം പോകുന്നത്? സംശയങ്ങളിൽ നിന്നുള്ള ദ്വന്ദ്ങ്ങള്, സുഖം ദുഃഖം, അതുപോലെ ഇത് വിശ്വസിക്കാമോ അതോ ഇത് വിശ്വസിക്കരുതോ, അങ്ങനെ പല പല ദ്വന്ദ്ങ്ങൾ ഉണ്ടാവുക സംശയങ്ങളിൽ നിന്ന്. അങ്ങനെ മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവര്, അങ്ങനെയുള്ള ദ്വന്ദ്ങ്ങളിൽ നിന്നൊക്കെ അതീതരായവര് അല്ലെ. അവർക്ക് ദ്വന്ദ്ങ്ങളില്ല. സുഖം ദുഃഖം, നിന്ദ അല്ലെ, മാന അപമാനം, സ്തുതി നിന്ദ, അങ്ങനെയൊക്കെ അതിൽ നിന്നൊക്കെ അതീതരാണ് അവര്. പിന്നെ മനസ്സോ തന്നിൽ തന്നെ വ്യാപരിക്കുക, എപ്പോഴും സകല ജീവജാലങ്ങളുടെ ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. നമ്മുടെ ചുറ്റുമുള്ള എല്ലാ ജീവജാലങ്ങൾക്കും നമ്മളാലാവുന്ന സഹായമൊക്കെ ചെയ്തു കൊടുക്കുക. അങ്ങനെയുള്ളവര് സർവപാപങ്ങളിൽ നിന്ന് മോചനം നേടും. അവരോ ബ്രഹ്മനിർവാണം പോകും. അപ്പൊ നമ്മൾ എന്തൊക്കെ ചെയ്യണം? ദ്വന്ദ്വാതീതരാവണം അല്ലെ. മനസ്സോ മറ്റെവിടെയും പോയി രമിക്കാൻ കൊടുക്കരുത്. ആത്മാരാമനാവുക, അല്ലാതെ ഇന്ദ്രിയാരാമനാവരുത്. എപ്പോഴും തന്നിൽ തന്നെ മനസ്സിനെ വ്യാപരിപ്പിക്കുക. പിന്നെയോ സർവഭൂതദയ ഉണ്ടാവുക, എല്ലാ ജീവജാലങ്ങളുടെയും ോടും കാരുണ്യം ഉണ്ടാവുക. അങ്ങനെയുള്ളവര് സർവപാപങ്ങളിൽ നിന്ന് മോചനം നേടും, ബ്രഹ്മനിർവാണം പോകും. ഇപ്പോ എന്താ പറയാ, നിത്യമായൊന്നു താൻ സത്യമായൊന്നു താൻ മൃത്യുവും മൃത്യുവിൻ ഛായയാം ദുഃഖവും. കേട്ടിട്ടില്ലേ വരികള്? വരും വിളിക്കും ഞാൻ പോകും വാതിൽ പൂട്ടാതെ ആ ക്ഷണം. അല്ലേ, മൃത്യു എപ്പോഴാ വരിക? ആ മൃത്യു വരണത് അറിയില്ല. ഇപ്പൊ ഡ്രസ്സൊന്ന് മാറ്റി കൊടുക്കട്ടെ, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ സമയം കിട്ടുമോ? നമ്മൾ അത് എപ്പോഴും നമ്മൾ ജാഗ്രതയായിട്ട് ഇരിക്കണം. അപ്പോഴാ ഓരോ നിമിഷവും നമ്മുടെ വിലപ്പെട്ടതാണ്. ഏത് നിമിഷവും മരണം നമ്മുടെ വരാം അല്ലെ. അപ്പോ നമുക്ക് ആ മരണത്തിനെ നമുക്ക് എന്ത് വേണം? ഒരു മഹോത്സവമാക്കിയിട്ട് മാറ്റാൻ നമുക്ക് സാധിക്കണം അല്ലെ. അതിനാണ് നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനമൊക്കെ നേടണത്. നമ്മൾ ഭഗവാനുമായിട്ടൊരു മീറ്റിങ്ങിനാണ് നമ്മൾ പോകുന്നത്. അത് നമുക്ക് സന്തോഷകരമായ നിമിഷമായിട്ടിരിക്കണം അല്ലെ മരണം. അപ്പോ ഭഗവത്ഗീത ഈസ് നോട്ട് ഫോർ ലിവിങ്, ഇറ്റ് ഈസ് ഫോർ ലീവിങ് ഓൾസോ അല്ലെ. ഡൈയിങ്ങിന്റെയും ഒരു ആർട്ടാണ് അല്ലെ, ആർട്ട് ഓഫ് ലിവിങ് ആണ്. അതോടൊപ്പം ആർട്ട് ഓഫ് ഡൈയിങ്ങുമാണ് ഭഗവത്ഗീത എന്നുള്ളത്. എങ്ങനെ ആ മരണത്തിനെ സ്വാഗതം ചെയ്യാം, ആ മരണത്തെ എങ്ങനെ ഓസ്പീഷ്യസ് ആക്കാം എന്നൊക്കെയാണ് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. പരമ ആസ്വാദകനും പരമാധികാരിയും പരമസുഹൃത്തും കൃഷ്ണനാണെന്ന സത്യം വിസ്മരിക്കുന്നത് കൊണ്ടാണ് മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പൊ എന്തുകൊണ്ടാ ക്ലേശങ്ങൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്? ഒരാൾക്ക് ഭഗവാനെ കുറിച്ചിട്ടുള്ള സമ്പൂർണ്ണ ജ്ഞാനം ഇല്ല. ഭഗവാനാണ് അല്ലെ എൻജോയർ,
അല്ലേ? പരമാധികാരി, പരമസുഹൃത്ത് എല്ലാം ഭഗവാനാണ് നമ്മുടെ, അല്ലേ? ആ നിയന്താവ് ഭഗവാനാണ്, ബെസ്റ്റ് ഫ്രണ്ട് ഭഗവാനാണ്. അതൊക്കെ നമ്മൾ മറന്നു പോവുക. അത് കാരണമാണ് നമ്മൾ ഈ യാതനകളും ഒക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. മനുഷ്യരിൽ ഈ ബോധം വീണ്ടും ഉണർത്താൻ വേണ്ടിയുള്ള പ്രവർത്തനമായിരിക്കും സർവോത്തമമായ ജനസേവനം. അപ്പൊ നമ്മള് മറ്റുള്ളവർക്ക്, നമുക്ക് അറിയണം ആ ഭഗവാനെ കുറിച്ച് നമുക്ക് എന്തെങ്കിലും അറിയുമെങ്കിൽ അത് മറ്റുള്ളവർക്കും കൂടി പകർന്നു കൊടുക്കണം, അല്ലേ? അതാണ് ശരിയായിട്ടുള്ള ജനസേവനം, ഉത്തമമായിട്ടുള്ള സേവനം, അല്ലെ? ജ്ഞാനദാനം, അതാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. ചൈതന്യ മഹാപ്രഭു നമുക്ക് അതാ തന്നത്, അല്ലെ? ജ്ഞാനദാനം. എല്ലാവരെയും ഭഗവത് ധാമത്തിലേക്ക് എത്തിക്കാൻ ആ പവർഫുൾ ആയിട്ടുള്ള ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം നമുക്ക് തന്നു, അല്ലെ? എല്ലാവരും ജ്ഞാനസഹിത ഭക്തിയോടെ എല്ലാവരും ഭഗവാനിലേക്ക് മടങ്ങിപ്പോകണം, അല്ലെ? അപ്പൊ ആ പരമാസ്വാദകനും പരമാധികാരിയും പരമസുഹൃത്തും ഭഗവാനാണ് എന്നുള്ള ആ സത്യം നമ്മൾ ഒരിക്കലും വിസ്മരിക്കരുത്. അപ്പൊ നമുക്ക് സുഖം ഉണ്ടാവും, അല്ലെ? അപ്പോ നമ്മൾ ഇത് എല്ലാവർക്കും പകർന്നു കൊടുക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. അതാണ് ഏറ്റവും വലിയ സേവനം, അല്ലെങ്കിൽ ജ്ഞാനദാനം ചെയ്യുക എന്നുള്ളത്. ഹരേ കൃഷ്ണ. 26. കാമക്രോധ വിമുക്താനാം യതീനാം യദചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്കു വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. ആരാ പെട്ടെന്ന് തന്നെ പരമപദപ്രാപ്തിയിലെത്തുക? അതാ ഇവിടെ പറയണേ. കാമക്രോധങ്ങളൊക്കെ ഒഴിഞ്ഞു പോണം. പിന്നെയോ അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കണം. തപശ്ചര്യയോടെ, അല്ലെ? നമ്മുടെ ദിനചര്യകളൊക്കെ അതിതോതിൽ ചിട്ടപ്പെടുത്തിക്കൊണ്ട് സാധനാഭക്തി അനുഷ്ഠിക്കണം, അല്ലെ? അങ്ങനെ അതിനായിട്ട് പരിശ്രമിക്കണം, ദൃഢ പ്രയത്നം വേണം. അങ്ങനെ ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ് എന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ്. ആഗ്രഹ പൂർത്തീകരണത്തിൽ നിന്ന് ശാശ്വത സുഖം ഒന്നും ലഭിക്കില്ല, അല്ലെ? ആഗ്രഹങ്ങൾ കൂടി കൂടി വരികയുള്ളൂ കിട്ടുന്നതിന്. അപ്പൊ ആനന്ദത്തിന്റെ അക്ഷയഖനി തൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്ന് ജ്ഞാനി, അല്ലെ, അറിയും. അതുകൊണ്ട് ജ്ഞാനി ഏകാഗ്രമായിട്ട് ഇരിക്കുകയാണ്. അദ്ദേഹത്തിന് ആനന്ദം അന്വേഷിച്ച് എവിടെയും പോകേണ്ടതില്ല. ആനന്ദത്തിന്റെ അക്ഷയഖനി സ്വന്തം ഉള്ളിൽ തന്നെ ഉണ്ട്, അല്ലെ? തൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് ആനന്ദത്തിന്റെ ഖനി. അപ്പൊ പിന്നെ എന്തിനാ എവിടെയെങ്കിലും അന്വേഷിച്ചു പോണത്, അല്ലെ? ആഗ്രഹപൂർത്തിക്കായിട്ട് അവിടെ ഇവിടെയും നടന്നാലൊന്നും ഒരു സുഖവും ലഭിക്കാൻ പോണില്ല. ബ്രഹ്മനിഷ്ഠനായ യോഗിയുടെ ആന്തരിക തലമാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹരേ കൃഷ്ണ. നോട്ടം കൊണ്ട് മാത്രമാണ് അത്ര മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്, ആമധ്യാനം കൊണ്ടും. അതുപോലെ കൃഷ്ണാവബോധമുള്ള ഭക്തനും ഭഗവത് ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാം. അപ്പോ ധ്യാനിച്ച് ഇരിക്കുകയാണ്, അല്ലെ? ആ ഉള്ളിൽ തന്നെ അന്തര്യാമിയായിട്ടുള്ള ആ ഭഗവാനെ കണ്ടുകൊണ്ട്, അല്ലെ? അപ്പൊ ആ ഭഗവാൻ ഇത്രയും ദൂരെ ധാമസ്ഥനാണെങ്കിലും ഭഗവാൻ അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ട്, അല്ലെ? അടുത്തുണ്ട്. വിദൂരസ്ഥനെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് ആ ഭക്തൻ അല്ലെങ്കിൽ ആ ജ്ഞാനി സ്വയം ഉയരുകയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. അപ്പോ കാമനകളൊക്കെ കളയുക, എന്നിട്ട് ഭഗവത് പാദസേവയിൽ മുഴുകി കഴിയുക. അങ്ങനെയുള്ള ഭക്തൻ ഇന്ദ്രിയ സുഖങ്ങളൊക്കെയും വെടിയും, ഒന്നിനോടും പിന്നെ താല്പര്യം ഉണ്ടാവില്ല. അഷ്ടാംഗ യോഗയിലൂടെ മുക്തി കിട്ടുന്ന 2 ശ്ലോകങ്ങളാണ് അടുത്തത്. യോഗി അനുഭവിക്കുന്ന ഈ അവസ്ഥ, അതാണ് മുക്തി എന്ന് പറയാണ്. സ്പർശാൻ കൃത്വാ ബഹിർബാഹ്യം ചക്ഷുശ്ചൈവാന്തരേ ഭ്രുവോ പ്രാണാപാനോ സമോ കൃത്വാ നാസാഭ്യന്തരചാരിണൗ യതേന്ദ്രിയ മനോബുദ്ധിർമുനിർമോക്ഷപരായണ വിഗതേച്ഛാഭയക്രോധോ യസദാ മുക്ത ഏവ സാ. ബാഹ്യവിഷയങ്ങളെല്ലാം നിരോധിച്ചും പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിച്ചും ശ്വാസോച്ഛ്വാസങ്ങളെ നാസാദ്വാരങ്ങളിൽ സമനിലയിൽ നിർത്തിയും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കിയ യോഗി രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം നേടുന്നു. ഇതൊരു യോഗി അനുഭവിക്കുന്ന ആ അവസ്ഥ, മുക്തിയുടെ അവസ്ഥയെ പറയാണ്. എന്താ ചെയ്യണേ യോഗി?
ഈ ബാഹ്യ വിഷയങ്ങളൊക്കെ നിരോധിച്ചു അല്ലേ? ഇന്ദ്രിയങ്ങളെ ഒന്നും കണക്കാക്കുന്നില്ല, അതൊക്കെ കൺട്രോളിലാണ്. പിന്നെയോ ശ്വാസ ഉച്ഛ്വാസങ്ങളെ നാസാദ്വാരങ്ങളിൽ സമനിലയിൽ നിർത്തുക എന്ന് വെച്ചാൽ പ്രാണായാമം ഒക്കെ ശീലിച്ചിട്ട് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കിയിട്ടുള്ള യോഗി എങ്ങനെയാണ്? രാഗമില്ല, ദ്വേഷമില്ല, ഭയമില്ല, രാഗം, ദ്വേഷം, ഭയം ഒന്നും ഇല്ലാതെ ഈ അവസ്ഥയിൽ ധ്യാനിച്ചിരിക്കുകയാണ് അല്ലെ? ഭഗവാനെ മാത്രം സ്മരിച്ചുകൊണ്ട് അങ്ങനെ ഈ അവസ്ഥയിൽ പുലരുന്ന അയാള് മുക്തനാണ്. നമ്മൾക്ക് തോന്നും അയാള് പ്രാപഞ്ചികനല്ലേ, ഇവിടെ ഭൗതികതയിലുള്ള ആളല്ലേന്ന്. പക്ഷെ അയാള് മുക്തനായി കഴിഞ്ഞു. ഇപ്പൊ യോഗി അനുഭവിക്കുന്ന അവസ്ഥ അതാണ് മുക്തി എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നിങ്ങനെ 8 വിഭാഗങ്ങൾ ഉൾപ്പെടുന്നതാണ് അഷ്ടാംഗയോഗം. നമ്മൾ മുമ്പേ പഠിച്ചിട്ടുണ്ട് അല്ലെ? അഷ്ടാംഗയോഗ എന്തൊക്കെ ഉൾപ്പെടുന്ന 8 പടികള് ഏതൊക്കെയാണ്? അഷ്ടാംഗയോഗയുടെ പടികള്: യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. കൃഷ്ണാവബോധമുദിച്ച ഒരാൾ സദാ ഭക്തിപൂർവകമായ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കയാൽ മറ്റു വിഷയങ്ങളിൽ ഇന്ദ്രിയങ്ങളെ വ്യാപരിപ്പിച്ച അപകട സാധ്യതയുണ്ടാക്കുന്നില്ല. അപ്പൊ കൃഷ്ണാവബോധമുള്ള ആൾ എപ്പോഴും എവിടെയാണ്? ഭക്തിപൂർവ്വ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റു വിഷയങ്ങളെ ചിന്തിക്കാനൊന്നും സമയമില്ല പിന്നെ അല്ലേ? അപ്പോ അതുകൊണ്ടുള്ള അപകട സാധ്യതയും ഇല്ല. അങ്ങനെ ഇന്ദ്രിയ നിയന്ത്രണോപായം എന്ന നിലയിൽ കൃഷ്ണാവബോധം അഷ്ടാംഗ യോഗത്തെക്കാൾ ശ്രേഷ്ഠമാണ്. അപ്പൊ അഷ്ടാംഗയോഗ, കർമ്മയോഗ, ജ്ഞാനയോഗ ഒക്കെ ഉണ്ട്. പക്ഷെ ഇതിലൊക്കെ ശ്രേഷ്ഠമായത് ഭക്തിയോഗ തന്നെ എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ആഗ്രഹങ്ങളിൽ നിന്നാണ് നമുക്ക് ആശങ്ക, ഭയം, ക്രോധം ഇതൊക്കെ ഉണ്ടാവണത്. ഇപ്പോ യോഗി എന്താ ചെയ്യണേ? ആഗ്രഹങ്ങളെ ഒക്കെ, പുറമേയുള്ള വിഷയങ്ങളെ അകത്തു കടക്കാൻ അനുവദിക്കാതെ അല്ലെ, പ്രാണനെയും അപാനനെയും സമാനമാക്കിയിട്ട് ഇന്ദ്രിയങ്ങൾ അടക്കിയ മുനി ആ മോക്ഷപ്രാപ്തനാണ് എന്ന് ഭഗവാൻ പറയാണ്. ഹരേ കൃഷ്ണ. ഏറ്റവും ധന്യമായിട്ടുള്ള ഉജ്ജ്വലമായ ശ്ലോകമാണ് വരുന്നത്. വിമോചനത്തിന്റെ വേദിയിൽ സമാധാനം, പീസ് ഫോർമുല, ഗ്ലോബൽ പീസ് ഫോർമുല ആയിട്ടുള്ള ആ ശ്ലോകം എല്ലാവരും ബൈഹാർട്ട് ചെയ്യാൻ ശ്രമിക്കുക. 29ാമത്തെ ധന്യമായ ശ്ലോകം. ഭോക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. പറയാണ് ഇപ്പൊ എല്ലാത്തിൻ്റെയും പ്രൊപ്പറേറ്റർ, കൺട്രോളർ, എൻജോയർ എല്ലാം ഭഗവാനാണ് അല്ലെ? ആ കാര്യം നമ്മൾ മനസ്സിലാക്കണം. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവ്, എല്ലാത്തിന്റെയും എൻജോയർ ആരാ? ഭഗവാനാണ്. ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപൻ ആരാണ്? എല്ലാവരെയും കൺട്രോൾ ചെയ്യുന്നത് ഭഗവാനാണ്. എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയും ഭഗവാനാണ് അല്ലേ? എല്ലാവരുടെയും ഡിയറസ്റ്റ് ഫ്രണ്ടാണ് ഭഗവാൻ, വെൽവിഷറാണ്. അങ്ങനെ മനസ്സിലാക്കി, അങ്ങനെ അതാ ഭഗവാനാണ് എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി എല്ലാ ഭൗതിക ക്ലേശങ്ങളും ഒഴിഞ്ഞ് ശാന്തി നേടും. ആർക്കാണ് പ്രശാന്ത അവസ്ഥയിൽ ഇരിക്കാൻ പറ്റുന്നത്? ഭഗവാനെ കുറിച്ചുള്ള ഭഗവാന്റെ സർവജ്ഞത്വം, ഭഗവാന്റെ സർവേശ്വരത്വം, ഭഗവാന്റെ ആ പരമോന്നത അവസ്ഥ അറിയുന്ന ഒരാൾക്കാണ് പരമശാന്തി ഉണ്ടാവണത് എന്ന് പറയാണ് ഇവിടെ. ഭക്തദാസൻ ഭഗവാൻ അംബരീഷ് രാജാവ് അല്ലെ, പരമഭക്തൻ, ഭക്തോത്തമനായിട്ടുള്ള അഹം ഭക്ത പരാധീന, ഭഗവാൻ പറഞ്ഞു ഞാൻ ഭക്തദാസനാണ് എന്ന്. ആ ഭഗവാനെ അറിഞ്ഞാല് നമുക്ക് ശാന്തിയുണ്ട്. ഭക്തവത്സലനായിട്ടുള്ള ആ ഭഗവാനെ നമ്മൾ അറിയാൻ ശ്രമിക്കണം. ശാന്തിയുടെയും ആനന്ദത്തിന്റെയും സ്വരൂപമായിട്ടുള്ള ആ ഭഗവാനിൽ നിന്ന് മാത്രമേ നമുക്ക് ശാന്തിയും ആനന്ദവും ലഭിക്കുള്ളൂ. ഭഗവാനാകുന്ന ആ ആനന്ദ സ്വരൂപനെ അനുഭവിച്ചറിയാൻ നമുക്കും സാധിക്കണം. അതിനു വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. ഇപ്പൊ ഇന്ന് കാണുന്ന ബന്ധുക്കള് ഈ ജന്മത്തില് മാത്രാണ് നമ്മളുടെ ബന്ധുക്കള് അല്ലെ? അച്ഛൻ, അമ്മ, മക്കള്, അങ്ങനെ 84 ലക്ഷം ജന്മങ്ങൾ കഴിഞ്ഞ് നമുക്ക്
ഭഗവാനാണ് നിത്യബന്ധുവായിട്ടുള്ളത് അല്ലേ? അപ്പോ പറയാണ് ഐ നന്ദതനൂജ കിങ്കരം പതിതം മാം വിഷമേ ഭവാംബുധൗ കൃപയാതവ പാദപങ്കജസ്ഥിതധൂളി സദൃശം വിചിന്തയാ. ഞാൻ അങ്ങയുടെ നിത്യദാസനാണ്. എന്തുകൊണ്ടോ ജനന മരണ സാഗരത്തിൽ പതിച്ചു. ദയവായിട്ട് എന്നെ കരകയറ്റിയിട്ട് അങ്ങയുടെ പാദപങ്കജങ്ങളിൽ ചേർക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാറ്റിലും വെച്ച് ശ്രേഷ്ഠൻ പ്രഭു ശ്രീകൃഷ്ണൻ തന്നെയാണ് അല്ലെ? തമീശ്വരാണാം പരമം മഹേശ്വരം എന്ന് ശ്വേതാശ്വേതര ഉപനിഷത്തിൽ പറയും. അപ്പൊ ഭഗവത് സേവനത്തിനായിട്ട് നമ്മുടെ സർവവും നമ്മൾ സമർപ്പിക്കാൻ തയ്യാറാവണം. അപ്പോഴാണ് നമുക്ക് സുഖം, ശാന്തി എല്ലാം ലഭിക്കുന്നത്. ഭക്തിപൂർവ സേവനത്തിന് മാത്രമേ മനുഷ്യന് ശാന്തി നൽകാൻ കഴിയുള്ളൂ. അതാണ് ജീവിതത്തിന്റെ പരിപൂർണത എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ കർമ്മ യോഗ അനുഷ്ഠാനം വഴി ജ്ഞാനയോഗത്തിലേക്കും വരാം എന്ന് 4-ാം അധ്യായത്തിൽ പറഞ്ഞു. യഥാർത്ഥ സന്യാസം എന്ന് പറയുന്നത് സർവത്ര ഒരേ ഒരു സത്യം മാത്രം എന്നറിഞ്ഞ് രാഗദ്വേഷങ്ങളില്ലാതെ കർമ്മം ചെയ്യാം. മനസ്സിന് സമനില കൈവരാതെ സന്യാസം സ്വീകരിക്കരുത് എന്ന് ഭഗവാൻ പറഞ്ഞു അല്ലെ? ഇപ്പൊ സമചിത്തതയോടെ ഇരിക്കുന്ന ആള് എവിടെ ഇരുന്നാലും ശരി, അയാള് മുക്തൻ തന്നെയാണ്. സ്വസ്വരൂപം മറന്ന് അജ്ഞാനം മാറ്റി സ്വഭാവം മാറ്റാം നമുക്ക് അല്ലെ? സമബുദ്ധികളായ പണ്ഡിതൻ സർവഭൂതഹിതേരഥ, എല്ലാ ജീവജാലങ്ങളോടും എല്ലാരെയും ഒരുപോലെ സ്നേഹിക്കാൻ സാധിക്കണം. കാമക്രോധങ്ങളെയൊക്കെ ജയിച്ചിട്ട് നമുക്കും യഥാർത്ഥ സന്യാസിയാവാം എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ശാന്തി നേടാനുള്ള ശ്രേഷ്ഠമായ വഴി അതാണ് ഇവിടെ വിവരിച്ചത്. ഈ ശ്ലോകം പറ്റാവുന്നവരൊക്കെ പഠിക്കുക. ഹരേ കൃഷ്ണ. 5-ാം അധ്യായം ഇവിടെ കഴിയാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് എപ്പോഴാണ്? പരമാസ്വാദകനും പരമാധികാരിയും പരമസുഹൃത്തും കൃഷ്ണനാണെന്നുള്ള സത്യം മറക്കുന്നവർക്കാണ് ക്ലേശങ്ങൾ. ഒന്നാമത്തെ ചോദ്യം പറഞ്ഞോളൂ. ഒന്നാമത്തെ, എന്തുകൊണ്ടാണ് കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനോ പൂർണ്ണജ്ഞാനത്തോടെ കർമ്മം ചെയ്യുന്നതോ ശ്രേയസ്കരമെന്ന് അർജുനൻ ചോദിക്കുന്നത്? എന്തുകൊണ്ടാ? കൊണ്ടുപോവാനാവില്ലെന്ന് അർജുനൻ വിചാരിച്ചു. ഒത്തിരി ഉണ്ട്, 2-3 പോയിന്റ് ഉണ്ട്. സന്യാസം രണ്ടു വഴിയും നല്ലതാണ് എന്ന് ഭഗവാൻ പറഞ്ഞപ്പോ കൺഫ്യൂസ്ഡ് ആയി അല്ലെ അർജുനൻ? അപ്പൊ ചോദിക്കുകയാണ്, ഏതാ ശ്രേയസ്കരം എന്ന് ശരിക്കും എനിക്ക് പറഞ്ഞു തരണം എന്ന് പറയാണ്. ഇന്ദ്രിയ പ്രവർത്തനങ്ങൾ നല്ലതാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. അതിന്റെ ചെയ്യപ്പെടുന്ന എല്ലാ പ്രവൃത്തികളും മതിയാക്കുക എന്നാണ് ജ്ഞാനത്തോടെയുള്ള പരിത്യാഗം എന്നാണ് അർജുനൻ മനസ്സിലാക്കിയത്. ഭക്തിയുടെ സേവനത്തിൽ പ്രവൃത്തികൾ ചെയ്യണമെങ്കിൽ കർമ്മങ്ങൾ എങ്ങനെ മതിയാക്കും? മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ സന്യാസം അല്ലെങ്കിൽ ജ്ഞാനയുക്തമായ പരിത്യാഗം സർവകർമ്മങ്ങളെ ഉപേക്ഷിച്ചു കൊണ്ടാവണമെന്ന് അർജുനൻ വിശ്വസിച്ചു. അത് ഒത്തിരി എഴുതാനുണ്ട്, 2-3 പോയിന്റ് എഴുതാനുണ്ട്. സന്യാസത്തെ ഒരിക്കലും ഇണക്കിക്കൊണ്ട് പോകാനാവില്ലെന്ന് അദ്ദേഹത്തിന് തോന്നിയത് ഇതായിരിക്കും. കർമ്മത്തെ സന്യാസത്തെ ഒരിക്കലും ഇണക്കിക്കൊണ്ട് പോകാനാവില്ലെന്ന് അദ്ദേഹത്തിന് തോന്നിയത്. അതെ, അതുകൊണ്ടാണ് ചോദിച്ചത് എന്ന് മാത്രം എഴുതിയാൽ മതി. ഡീറ്റെയിൽ വലിയ ചോദ്യം എസ്സേ ടൈപ്പ് ഒക്കെ വരുമ്പോ വലുതാക്കി എഴുതാം. അതൊക്കെ എസ്സേ ടൈപ്പ് ഒക്കെ ഇനി ഭക്തിശാസ്ത്രി പഠിക്കുമ്പോ വലുതാക്കിയൊക്കെ എഴുതേണ്ടി വരും. ഇപ്പൊ ഒരു സെന്റൻസ് ആക്കിയിട്ട് എഴുതിയാൽ മതി.
പരിപൂർണ്ണ ജ്ഞാനത്തോടെയും പ്രതികരണങ്ങൾ ഉണ്ടാക്കിയെങ്കിലും നൈഷ്കർമ്മ്യത്തിന് തുല്യരാണ് അദ്ദേഹം. അതാണ് ഇവര് എന്താ മാതാജി? എന്തുവാ? സന്യാസം അല്ലെങ്കിൽ ജ്ഞാനയുക്തമായ പരിത്യാഗം കർമ്മങ്ങളെ ഉപേക്ഷിച്ച് കൊണ്ടാവണമെന്ന് അർജുനൻ വിശ്വസിച്ചു. അത് അവിടെ നോട്ടിട്ടാണ് ഇവര്. അല്ല, കർമ്മത്തെ സന്യാസത്തെ ഒരിക്കലും ഇളക്കിക്കൊണ്ട് പോകാനാവില്ലെന്ന് അർജുനൻ സംശയിച്ചു. അതുകൊണ്ടാണ് ചോദ്യം ചോദിച്ചത്. രണ്ടാമത്തെ. എങ്ങനെയുള്ള വ്യക്തിക്ക് കാര്യങ്ങൾ യഥാർത്ഥമായി കാണാൻ സാധിക്കും? ഭൗതിക വസ്തുക്കളോടുള്ള വിരക്തിയും കൃഷ്ണനിലുള്ള ആസക്തിയും ഒന്ന് തന്നെ. ഇത് മനസ്സിലാക്കുന്ന ആൾ കാര്യങ്ങൾ യഥാർത്ഥമായി കാണുന്നു. അതെ, എല്ലാരും നോട്ട് ചെയ്തില്ലേ? അടുത്തത്. ആസന്നവും അനാസന്നവുമായി 5 കാര്യങ്ങൾ എന്തെല്ലാം? കർത്താവ്, അവസ്ഥ, പ്രയത്നം, ഭാഗ്യം. പ്രധാന എന്നത് എന്ത്? ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ സമഗ്ര ആവിഷ്കരണമാണ് ഈ പ്രപഞ്ചം. ഇതിനെ പ്രധാന എന്ന് പറയുന്നു. അതെ. ഭഗവാൻ എന്ന പരമസത്യത്തിനെ രാമൻ എന്ന പേര് പത്മപുരാണത്തിൽ പറയുന്നത് എന്തുകൊണ്ട്? യോഗികൾ പരമസത്യത്തിൽ നിന്ന് അനന്തവും ഇന്ദ്രിയാതീതമായ ആനന്ദവും അനുഭവിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ ആ പരമസത്യത്തിന് രാമൻ എന്ന് വിളിക്കുന്നു. പരമസത്യത്തിന് രാമൻ, രമിക്കുന്നവൻ എന്ന അർത്ഥത്തില് ആനന്ദം കിട്ടുന്നത് ഭഗവാനിൽ നിന്നാണ് അല്ലേ? ഗോസ്വാമി എന്ന് വ്യത്യസ്തങ്ങളായ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും കീഴടക്കാൻ സാധിക്കുന്നവൻ ഗോസ്വാമി. മനസ്സിനെയും കീഴടക്കാൻ സാധിച്ചു. അതെ, നമ്മൾ ഗോദാസന്മാര് അല്ലേ? ഗോസ്വാമി എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഇന്ദ്രിയ മനോ നിയന്ത്രണങ്ങള് സാധ്യമായ ആളാണ്. അടുത്തത്. മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് എപ്പോഴാണ്? പരമാസുരനും പരമാധികാരിയും പരമസുഹൃത്തും ശ്രീകൃഷ്ണനാണെന്ന ബോധം വിസ്മരിക്കുന്നത് കൊണ്ടാണ് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. അതെ, വിസ്മരിക്കുമ്പോൾ ഭഗവാൻ യമം, നിയമം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. യമം, നിയമം, ആസനം എന്നില്ലേ? ആസന, ധാരണ, ധ്യാനം, സമാധി. എന്തുകൊണ്ടാണ് കൃഷ്ണാവബോധം അഷ്ടാംഗയോഗത്തെക്കാൾ ശ്രേഷ്ഠമാണെന്ന് പറയുന്നു? എന്തുകൊണ്ടാ? കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾ സദാ ഭക്തിപൂർവകമായ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കയാൽ മറ്റു വിഷയങ്ങളിൽ വ്യാപരിപ്പിച്ച് അങ്ങനെ ഇന്ദ്രിയ നിയന്ത്രണോപായം എന്ന നിലയിൽ കൃഷ്ണാവബോധം അഷ്ടാംഗയോഗത്തെക്കാൾ ശ്രേഷ്ഠമാണ്. ഭക്തിപൂർവ സേവനത്തിന് മാത്രമേ മനുഷ്യന് ശാന്തി നൽകാൻ കഴിയൂ. അത് മാത്രം പറയാം. ഷോർട്ട് മാതാജി. 9ാമത്തെ ഷോർട്ടില് ഭക്തിപൂർവ്വ സേവനത്തിന് അതുകൊണ്ട് തന്നെ കൃഷ്ണാവബോധത്തിലുള്ള സേവനം, ഭക്തിയോഗമാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. ആരെങ്ങനെ ഒച്ച അടുത്തത് പറയാം. എന്താ പറയണേ? ദേവന്മാരും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭേദന ഞാനാണ് എന്ന് മനസ്സിലാക്കി തികഞ്ഞ കൃഷ്ണാബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അതെ. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള അറിവാണ് അല്ലെ? ഭഗവാൻ എല്ലാ പ്രൊപ്പറേറ്റർ, കൺട്രോളർ, എൻജോയർ അല്ലെ, ഫ്രണ്ട്, വെൽവിഷർ എല്ലാം ഭഗവാനാണ് എന്നറിയുന്ന ആൾക്ക് ശാന്തിയോടെ ഇരിക്കാൻ പറ്റും എന്ന് പറഞ്ഞത്. ഹരേ കൃഷ്ണ. വേറെന്തെങ്കിലും ചോദിക്കാനുണ്ടോ മാതാജി? ആ സ്റ്റാർട്ടിങ്ങിൽ ചൊല്ലണ വന്ദന ശ്ലോകങ്ങളിലെ അതൊന്നും ഇടോ ഗ്രൂപ്പില്? അത് മാതാജിയുടെ യഥാരൂപം ഉണ്ടോ? യഥാരൂപമുണ്ട്. അതിലുണ്ട് മാതാജി, എല്ലാം ഉണ്ട്. കണ്ടില്ലല്ലോ.
ഉണ്ട്. ഒന്നാമത്തെ പേജ് എടുക്കൂ. ഒന്നാമത്തെ പേജിലുണ്ട് അവതാരിക. അവതാരിക ആ എടുത്തോ? അതിൽ കാണുന്നില്ലേ? ഓം ഉണ്ട്. ആ അർത്ഥമുണ്ട്. അർത്ഥവും പഠിക്കാം. മാതാജി. ഹരേ കൃഷ്ണ. വേറെന്തെങ്കിലും? എന്തോ വെള്ളം എടുത്ത് കുടിച്ചു. രണ്ടാമത്തൊന്ന് പറയാം. ഹരേ കൃഷ്ണ. മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഏതാ? രണ്ടാമത്തെ ഒന്ന് പറഞ്ഞില്ല. അഞ്ചാമത്തെയോ? രണ്ട് രണ്ടാമത്തെ ഒന്ന് പറഞ്ഞു കൊടുക്കും ആരെങ്കിലും. സാഖ്യയോഗം കർമ്മയോഗം ഒരേ ശ്രേണിയിൽ മനസ്സിലാക്കുന്ന ആളാണ്. വിരക്തിയും ആസക്തിയും ഒരേപോലെ കാണുന്നവർ അതാണ് വരിക. രണ്ടാമത്തെ ആൻസർ ഒന്ന് പറഞ്ഞു കൊടുക്കൂ. വസ്തുക്കളോടുള്ള വിരക്തിയും കൃഷ്ണനിലുള്ള ആസക്തിയും ഒന്ന് തന്നെ. ഇത് മനസ്സിലാക്കുന്ന ആൾ കാര്യങ്ങൾ യഥാർത്ഥമായി കാണുന്നു. ആ യ പശ്യതി സ പശ്യതി എന്നുള്ള ശ്ലോകം. ക്ലിയർ ആയോ മാതാജി? ക്ലിയർ ആയി മാതാജി. ആ ഇനി എന്തെങ്കിലും ഉണ്ടോ? മാതാജി മൂന്നാമത്തതൊന്നുകൂടെ പറയാവോ? ആ മൂന്നാമത്തെ പറഞ്ഞു കൊടുക്കൂ. ആസന്നവുമായ 5 കാര്യങ്ങൾ. അഞ്ച് കാര്യങ്ങൾ: കർത്താവ്, കർമ്മം, അവസ്ഥ, പ്രയത്നം, ഭാഗ്യം. കർമ്മം, അവസ്ഥ, പ്രയത്നം, ഭാഗ്യം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ജൂലി മാതാജിക്ക് പനിയൊക്കെ മാറിയോ ജൂലി മാതാജി? ആ പനിയൊക്കെ മാറി മാതാജി. ആ എന്നാലും ഇഞ്ചക്ഷൻ ഇതൊക്കെ ഇട്ടേക്കുവാണ്. അതെല്ലേ? കാണട്ടെ. ആ ഇത് കണ്ടോ? നീഡിലൊക്കെ വെച്ചിട്ടല്ലേ ഇരിക്കണേ? ആ നീഡില് ഇതൊക്കെ ഉണ്ട്. ആ കിടക്കല്ലേ? റെസ്റ്റ് ചെയ്യല്ലേ? ആ റെസ്റ്റ് ഒക്കെ ഹോസ്പിറ്റലിൽ അടുത്തായോണ്ട് പോയി 3 നേരവും ഇഞ്ചക്ഷൻ എടുക്കും. രാവിലെ പോയി 5 മണിക്ക് പോകണം, രാത്രി 10 മണിക്ക് പോകണം. ശരി. ആ കിടക്കാൻ ഞാൻ പറഞ്ഞു. പിന്നെ നമ്മൾ എഴുതി ഒപ്പിട്ടുകൊണ്ട് ഇനി വന്ന് എടുക്കാന്നും പറഞ്ഞേ അഡ്മിഷൻ എഴുതിയതായിരുന്നു. അപ്പൊ ഈ കൈ വെച്ചിട്ട് ജോലിയൊക്കെ എടുക്കാൻ പറ്റുമോ വീട്ടില്? ഇല്ല ജോലിയൊന്നും എടുക്കുന്നില്ല. ആ ഒരു കുട്ടിയുണ്ട് സഹായത്തിന്. ഹരേ കൃഷ്ണ. എല്ലാരും ഒരു പ്രാവശ്യം ഹരേ കൃഷ്ണ പറയൂ. ജൂലി മാതാജിക്ക് പെട്ടെന്ന് എല്ലാം ഓക്കെ ആവട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം കേട്ടോ.